നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പോകാൻ പോകുന്നത് തിരൂര് ഗൾഫ് മാർക്കറ്റിലേക്കാണ്. നിങ്ങൾക്കറിയാലോ, ഞാൻ ഇതിന് മുന്നേ അവിടുന്ന് കുറച്ച് വീഡിയോസ് ഒക്കെ എടുത്തിട്ടുണ്ട് നമ്മുടെ ചാനലിൽ. ജസ്റ്റ് ഒന്ന് നോക്കിയറിയാം. തിരൂര് ഗൾഫ് മാർക്കറ്റ് എന്ന് പറയുമ്പോൾ അവിടെ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ, അതായത് മൊബൈൽ ഫോൺ, അങ്ങനത്തെ ആക്സസറീസിനൊക്കെ വളരെ വിലക്കുറവ് കിട്ടുന്ന സ്ഥലമാണ്. അപ്പോൾ നേരെ നമുക്ക് ആ ഒരു സ്ഥലത്തേക്ക് പോയി അടുത്ത വീഡിയോയും വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണ് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ നോക്കണം കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് ഈ വീഡിയോയിലേക്ക് കിടക്കാം. ഇതായിട്ട് ഞാൻ തിരൂരിൽ മാർക്കറ്റിൻ്റെ ഉള്ളിലായിട്ട് ഇപ്പോൾ നിൽക്കുന്നത്. അവിടെ സെൽ ഗാലറി പറഞ്ഞ ഒരു ഷോപ്പിലാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ റേറ്റും കാര്യങ്ങളും ഇവിടെ എന്തൊക്കെ ഇത് എന്ത് എന്നൊക്കെ നമുക്ക് വെറുതെ ഒന്ന് ചോദിച്ചു നോക്കാം. ഇവിടെ ഉണ്ടല്ലേ ഒരുപാട് മൊബൈൽ ഫോണൊക്കെ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ടോ? ഈ മൊബൈൽ ഫോൺ ഒക്കെ ആണ് വില? അയ്യായിരം മുതലുള്ള കാരണം. ഐഫോൺ ഇപ്പൊ ഇങ്ങനെ എത്ര വരുന്നത്? ഒരാഴ്ച അല്ലേ. ഇവിടെ പൗച്ചും കാര്യങ്ങളൊക്കെ എത്ര സ്റ്റാർട്ട് ചെയ്യണേ? 70 രൂപ അല്ലേ കണ്ടല്ലേ. ആ അങ്ങനൊക്കെ വരുന്നുണ്ടല്ലേ. തിരൂര് ഗൾഫ് മാർക്കറ്റിന്റെ ഉള്ളിലാട്ടോ ഇവിടെ ഷോപ്പ് വരുന്നത്. അപ്പൊ ഇവിടെ കുറെ ആക്സസറീസും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു ബ്ലൂടൂത്ത് സ്പീക്കറിനൊക്കെ എത്ര തന്നെ? ഓ സാർ, 350 രൂപ അല്ലേ. അതേമാതിരി ഈ ഹെഡ്സെറ്റ് നോക്കുകയാണെങ്കിലോ 50 രൂപ 40 രൂപ അങ്ങനല്ലേ. ഇതിനൊക്കെ എത്ര തന്നെയാണ്? ബ്ലൂടൂത്ത് ഇയർഫോൺ 350 രൂപ. 350. ഇതൊക്കെ എത്ര നേരം ചാർജ് നിൽക്കും? മിനിമം ഒരു ദിവസം കിട്ടും. ഒരു ദിവസം അല്ലേ. പിന്നെ ഈ എയർപോഡോ? എയർപോഡ് വരുന്നത് 1000 രൂപ. 1000 രൂപ അല്ലേ. ഇതിനെന്തെങ്കിലും വാരണ്ടി ഉണ്ടെന്നോ? വാരണ്ടി ഇല്ല. ഈ ഗേഴ്സിനൊക്കെ എത്ര തന്നെയാണ്? എയർപോർട്ടിൽ തന്നെ നോക്കണെങ്കിൽ 80 രൂപ. ഇതെന്താ വരുന്നേ? വാട്ടർ പ്രൂഫിൻ്റെ ഇതല്ലേ. അതിനെത്ര തന്നെ? 30 രൂപ അല്ലേ. പിന്നെ ഇവിടെ ഒക്കെ ഒരുപാട് വെച്ചിട്ടുണ്ടല്ലോ ഫോണിൻ്റെ ഗേസ് കാര്യങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ ചാർജറിൻ്റെ ഇത് സെറ്റ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. നമ്മൾ മ്യൂസിക് കേൾക്കണ ഹെഡ്സെറ്റിൻ്റെ മോഡൽ ഇത്. പിന്നെ ഹെഡ്സെറ്റ് കാര്യങ്ങൾ, ചാർജറിൻ്റെ. ഇവിടെയൊക്കെ 80 രൂപ 70 രൂപ മുതലൊക്കെ ഉണ്ട് പൗച്ച് സ്റ്റാർട്ട് ചെയ്യണ്. നല്ല നല്ല പ്രിൻറ്റിങ് മോഡലുള്ള പൗച്ചൊക്കെ ഉണ്ട് കേട്ടോ. ഇല്ല, അടിപൊളി അടിപൊളി പൗച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഫുള്ളും പിന്നെ മ്യൂസിക്കിൻ്റെ ഇഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്പീക്കർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. ഇതിനൊക്കെ ഏകദേശം 350 രൂപ സ്റ്റാർട്ട് ചെയ്യുന്നതാണ് കേട്ടോ. വലിയ വില നമ്മൾ ചോദിക്കുന്നില്ല. ഈയൊരു ഹെഡ്ഫോണിനാണ് തോന്നുന്നുണ്ട് 30 രൂപ വരുന്നത്. അതേപോലെ ഇവിടെ അഡാപ്റ്റർ കാര്യങ്ങളൊക്കെയാണ്. റെയിൻബോ പൗച്ചിന് 100 രൂപ അത്ര റേഞ്ച് ഒക്കെ ഉണ്ട്. റെയിൻബോ പൗച്ചിനൊക്കെ ഐഫോൺ റേഞ്ചോ പൗച്ചിനൊക്കെ എത്ര വരുന്നുണ്ട്? 100 രൂപ അല്ലേ. ഇതാട്ടോ, ഞാൻ ന്യൂ ലിങ്ക് പറഞ്ഞ ഒരു ഷോപ്പിലാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇതാണ് തിരൂര് മാർക്കറ്റിൻ്റെ ഉള്ളിൽ തന്നെയാണ്. ഇവിടെ പൗച്ച് കാര്യങ്ങൾ, അങ്ങനത്തെ ആക്സസറീസ് മറ്റു കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട്. നമുക്കത് ഇവിടുത്തെ ഇതിനൊക്കെ എത്ര റേറ്റ് വരുന്നുണ്ട് എന്നൊക്കെ നമുക്കൊന്ന് വെറുതെ ഇവിടെയൊക്കെ ചോദിച്ചു നോക്കട്ടോ. നിങ്ങളുടെ പേരെന്താണ്? എൻ്റെ പേര് അബ്ദുൾ റസാഖ്. അബ്ദുൾ റസാഖ് അല്ലേ. ഇത് ബിസിനസ് നമ്മളെ സെയിൽസ്മാൻ ആണ്. അജ്മൽ. അത് പിന്നെ അവിടെ ഉണ്ട് ഒരാള് സെയ്ദ്. അവിടെ സർവീസും കാര്യങ്ങളെല്ലാം ഉണ്ട്. എല്ലാ മൊബൈലും സർവീസ് ചെയ്യുന്നു. ഇന്ന് രാവിലെ തന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേനും കിട്ടൂല അല്ലേ മൊബൈലൊക്കെ ചെയ്യുന്ന കംപ്ലൈന്റ് അനുസരിച്ചിരിക്കൂലേ. എന്നാ അവിടെ പൗച്ചിനും കാര്യങ്ങളും തന്നെ ഇപ്പൊ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യണ അത്രേ. സ്റ്റാർട്ട് ചെയ്യണത്ര റേറ്റിന്?
എൺപത് മുതലുണ്ടല്ലേ, 150 ഉണ്ടല്ലേ. ഇപ്പൊ റെയിൻബോ പൗച്ചൊക്കെ ഇറങ്ങിയിട്ടില്ലേ, അപ്പൊ അതിനൊക്കെ എത്ര സ്റ്റാർട്ട് ചെയ്ത്? 150 ആ റേഞ്ചിലൊക്കെ വരും, 200 അങ്ങനെ. ഈ ഐഫോണിന്റെ പൗച്ച് എവിടെ കാണുന്നത്? സിൽക്കോണ്ട ഇപ്പം 200 100 150 അങ്ങനെ വരില്ലേ. ഈ ട്രൈപോഡൊക്കെ ഇപ്പം എത്ര വരുന്നുണ്ട്? സ്റ്റാർട്ടിങ് 100 അല്ലേ, ഇത് 100 അല്ലേ. ഇതിനൊക്കെ എത്ര വരില്ല അപ്പോൾ? 150 അല്ലേ. ഇവിടെ കണ്ടത് ഐഫോണിൻ്റെ പൗച്ചും കാര്യങ്ങളൊക്കെ 400 ഒക്കെ വരുന്നത്. അല്ല ക്വാളിറ്റി ഉള്ള ചെയ്ത്. പിന്നെ ഇവിടെ വരുന്ന ഇതൊക്കെയാണ് അടിയിൽ, ഇതൊന്ന് ചാർജറിൻ്റെ കേബിളാണോ? ആ ഇത് എന്താ വരുന്നേ? 150 അല്ലേ. ഇത് നമ്മൾ ബൈക്കുമ്പോഴൊക്കെ കണക്ട് ചെയ്യണല്ലേ, അതിനെന്താ വരുന്നേ ഏകദേശം? 300 250 ഉണ്ട്, 300 ഉണ്ട്, 250 അങ്ങനെ. 550 ഈ പവർ ബ്ലൂടൂത്തിൻ്റെ ഹെഡ്സെറ്റിനൊക്കെ എത്ര തന്നെയാണ്? 600 രൂപ സ്റ്റാർട്ടിങ്. 80 അല്ലേ, ഇത് 150 പിന്നെ 180 250 വരും. 250 ഒക്കെ വരില്ലേ. പിന്നെ ചാർജറിൻ്റെ ഇത് കേബിള് ചാർജറിൻ്റെ ഇതൊക്കെ അല്ലേ, അതിനൊക്കെ എത്ര റേറ്റ് വരുന്നതാണ്? ചാർജർ 250 സ്റ്റാർട്ടിങ്. കീബോർഡ് നോക്കണെങ്കിലോ, കമ്പ്യൂട്ടറിൻ്റെ കീബോർഡ് റേറ്റോ? ആ റേറ്റ് ഇത് കീബോർഡ് 1000 വരും. 1000 ഉണ്ടല്ലേ. ഏതെങ്കിലും കീബോർഡ് മറ്റേ ഇത് വേണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ എത്തിച്ചേരുമോ? എത്തിച്ചേരല്ലേ. ഇതൊക്കെ പിന്നെ ടാബിൻ്റെ കവർ, ടേബിൻ്റെ കവർ. ഇവിടെ മൈക്ക് കാര്യങ്ങളൊക്കെ ഉള്ളത്. സ്പീക്കർ എടുക്കുന്നതിൻ്റെ മൈക്ക് അല്ലത്? ഇത് മൈക്ക് മാത്രമായിരുന്നു, മൈക്ക് മാത്രമല്ലേ. ഇത് സ്പീക്കറും സെപ്പറേറ്റ് വേറെ സ്പീക്കർ. ഈ ഒരു ഇതിനൊക്കെ എത്ര തന്നെ ഏകദേശം? ഇത് 800. 800 അല്ലേ. ഇത് 1200 700 പിന്നെ കുറഞ്ഞതുണ്ട്, 550 550 ഒക്കെ തന്നെ. അതിലും കുറഞ്ഞതുണ്ട്, 350. ആ ചെറുതിന് എത്ര? 300. ചെറുത് അതിൻ്റെ ബാക്കിലുണ്ട്, 350. ഇത് 550 ഇവിടെ. പിന്നെ ഫുള്ള് പൗച്ചാലേ, പൗച്ച് ഇതൊക്കെ ലേഡീസ് പൗച്ച്. ലേഡീസിൻ്റെ ഉണ്ടല്ലേ. മോഡലിന് വെച്ചാലേ അതിൻ്റെ കേബിളാണ് ചാർജറിന്, സ്ട്രാപ്പാണല്ലേ. ഈ സ്ട്രാപ്പിന് ഒക്കെ എത്ര സ്റ്റാർട്ടിങ് വരുന്നത്? 100 അത്ര ഒക്കെ ഉണ്ടല്ലേ. ലൈറ്റ് ഇല്ലേ, ലൈറ്റ് വരുന്നുണ്ട് ഇവിടെ. ആ ലൈറ്റ് സെപ്പറേറ്റ് ലൈറ്റ് ലൈറ്റ് ഉണ്ട് ഇവിടെ. ആ ലൈറ്റ് ഉള്ളിൽ വെച്ചേക്കാണ്. ആ ലൈറ്റിന് ഈ സ്റ്റാൻഡിന് അടുക്കപ്പോൾ എത്ര വരും ഏകദേശം? സ്റ്റാൻഡ് മാത്രം വരുന്നത് 350. 350 ഇത്ര വലിയ സ്റ്റാൻഡ്? സ്റ്റാൻഡ് മാത്രം. ആ ലൈറ്റും കൂടി വരുമ്പോൾ ഒരു ഏകദേശം ഒരു 750. 750 ഒക്കെ വരില്ലേ. ഇപ്പം 1000 രൂപേൻ്റെ ചൂടായിട്ട് വരില്ലേ. സിലിക്കോണാണ്. സിലിക്കോണിൻ്റെ അല്ലേ? ഐഫോണിൻ്റെ മാത്രം ഇത് വരുന്നല്ലേ. ഇതൊക്കെ ട്രാൻസ്പറൻ്റ് അല്ലേ. ഇതിനൊക്കെ ഏകദേശം എത്ര വരുന്നുണ്ട്? 240 അല്ലേ. എല്ലാ മോഡലിൻ്റെ പൗച്ച് കാര്യങ്ങളിലും മോഡലിലുമല്ലേ. എന്താ വരുന്നേ? ഐഫോണിൻ്റെ ക്യാമറ ഗ്ലാസ് അല്ലേ. ഇതെല്ലാം മോഡലുണ്ട് ഇവിടെ. സെവൻ പ്ലസ് ഇല്ലല്ലേ. അല്ല ഇതിനിപ്പോൾ എത്ര റേറ്റ് തന്നെ? 200 അല്ലേ. 150 ഇവിടെ കണ്ട്. ഈ സ്മാർട്ട് വാച്ച് ഒക്കെ എത്ര? 1200 ഒക്കെ വരുന്നുണ്ടല്ലേ. ഇതെന്ത് എയർപോഡാണോ? ഇത് എയർപോഡ് അല്ല, ഇത് നമ്മൾ ഐഫോണിൻ്റെ ഐഫോണിൻ്റെ അതാണ്.
എയർഫോൺ തരാം. ഇതിനെത്ര തന്നെ? ഒന്ന് 800 അത്യാവശ്യം ക്വാളിറ്റി ഉള്ള സാധനമല്ലേ ഇതൊക്കെ? ഇവിടെ ഇത് ഈ ഫോണ് ഫോണാണത്? കീപാഡ്. കീപാഡ് അല്ലേ? അതിനെന്ത് റേറ്റ്? 900 വരില്ല. പിന്നെ പുതിയ ഐ ടെൻ അല്ലേ? അതെ. പുതിയ ചെയിന് ബോക്സ് ഇതിനെത്ര തന്നെ? 800. 1000 ഒക്കെ ഉണ്ടല്ലേ. പൗച്ചും അടക്കണ അത് രണ്ടും കൂടി വരുന്ന ടൈപ്പല്ലേ? ഇവിടെ ഗ്ലാസ് ഇതൊക്കെ വരുന്നില്ലേ? മോഡലുണ്ടല്ലേ. അപ്പൊ ഇവരെ നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ നോക്കിയാൽ മതി. ഇത് തിരൂർ മാർക്കറ്റിൽ നിന്ന് കുറച്ച് ഇങ്ങോട്ട് മുന്നോട്ട് പോന്നാ തിട്ടോ. മെയിൻ റോഡ് തന്നെ ഉണ്ടല്ലേ. ഏട്ടാ, നമ്മൾ തിരൂർ ഗൾഫ് മാർക്കറ്റിലേത്തെ പ്രത്യേക വിശേഷങ്ങളൊക്കെ ഏകദേശം കണ്ടു. നമ്മളിപ്പോൾ ചെന്ന് കയറുകയാണെങ്കിൽ ഒരു ഹോൾസെയിൽ വില കിട്ടില് റേറ്റിൽ സാധനം കിട്ടുന്ന ഷോപ്പിലേക്കോ അതായത് റീറ്റെയിൽ വില കിട്ടുന്ന ഷോപ്പ് കണ്ടു. മറ്റേ ഷോപ്പുകളിലൊക്കെ നമ്മൾ തെരുവിൽ കച്ചവടം ചെയ്യുന്ന അധികം ഷോപ്പുകളിലേക്കും നമ്മൾ പോയിട്ടില്ല. എന്നാൽ അത് കുറവായിരുന്നിട്ടുണ്ട്. വെള്ളിയാഴ്ച ദിവസം അല്ലെങ്കിലും നല്ല സാധാരണ ദിവസങ്ങളിലൊക്കെ ഉണ്ടാകലുണ്ട്. അത് കുറവായിരുന്നു. മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനത്തെ കച്ചവടങ്ങളൊന്നും കുറവാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ രണ്ട് കടയ്ക്ക് മാത്രം നമുക്ക് പോകാൻ സാധിച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവരും ഇഷ്ടപ്പെടാനും മറ്റൊക്കെ ഷെയർ ചെയ്ത് വെക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വെക്കണം. അപ്പോൾ മറ്റൊരു കിടിലും വീഡിയോ തന്നെ ആയിരിക്കും. ബൈ.